വെൽക്കം ടു നച്ചൂസ് നന്ദൂസ് വേൾഡ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു ബുക്കിനെ കുറിച്ചാണ്, ജക്കൽ ആൻഡ് ദ കാറ്റ്. ഈ ബുക്കിലത്തെ പേജൊക്കെ നല്ല പേജ്. ആദ്യം തന്നെ ഒരു ഹൈനയും കാറ്റ് നിൽക്കുന്ന ഫോട്ടോ. ഇതിന് കഥ പറയട്ടെ. ആദ്യം ജക്കാള് വിശന്ന് നിൽക്കും. വിശന്ന് കുറേ സ്ഥലത്ത് പോകുമ്പോൾ ഒരു കാറ്റിനെ കാണും. കാറ്റാണെങ്കിൽ ഞാൻ ഫുഡ് വരാമെന്ന് പറഞ്ഞു സ്ഥലത്ത് വിളിച്ചോണ്ട് പോയി ഒരു ടെമ്പിൾ. ആ ടെമ്പിളാണെങ്കിൽ ജയിലായത്. അത് കാറ്റിന് അറിഞ്ഞൂടായിരുന്നു. അതിൻ്റെ അകത്ത് പാലിരിക്കണുണ്ട്. ജക്കാളാണെങ്കിൽ അതിൻ്റെ അകത്ത് കുടിച്ചേ. എന്നിട്ട് ജക്കൾ തിരിച്ചിറങ്ങാൻ പോയപ്പോൾ ഒരു ഹോൾ വരെയാണ് അകത്ത് കയറിയത്. തിരിച്ചിറങ്ങാൻ പോയപ്പോൾ പറ്റിയില്ല. അതൊരു വില്ലേജ് ആയിരുന്നു. അപ്പോൾ കാറ്റ് നാളെ രാവിലെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് പോയി. ജക്കാൾ അവിടെ കിടന്നു തുടങ്ങി. മനുഷ്യർ കണ്ടു. എന്നിട്ട് ജക്കാൾ ആ കുടീനെ ഇറങ്ങിയോ ആ കാറ്റ് ഹെൽപ്പ് ചെയ്തോന്ന് നിങ്ങൾ ഈ വായിച്ചു നോക്കിയിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ഇന്ന് വായിച്ചേ. ഇപ്പൊ വായിക്കണേ. ഇത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ ബുക്ക് വായിച്ചേക്കണേ. ബൈ ഗായ്സ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയി അടുത്ത ദിവസം കാണാം.